ഓണം സീനാക്കാം സീനത്തിനൊപ്പം. കോട്ടയ്ക്കൽ കുറ്റിപ്പുറത്തുകാവ് നവരാത്രി സംഗീതോത്സവത്തിന് നാളെ തുടക്കമാകും. സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്ന കുറ്റിപ്പുറത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ 15ാമത് നവരാത്രി സംഗീതോത്സവത്തിനാണ് നാളെ തുടക്കമാകുന്നത്. സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ നിർവഹിക്കും. സംഗീത മേഖലയിൽ മികച്ച സംഭാവന നൽകിയ കലാകാരന് ക്ഷേത്രം നൽകി വരുന്ന ആര്യ സംഗീത സാരസ്വത പുരസ്കാരം ചടങ്ങിൽ വെച്ച് പണ്ഡിറ്റ് രമേശ് നാരായണന് സമർപ്പിക്കും. ചടങ്ങിൽ ആയുർവേദശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ PM വാര്യർ, KMS ഭട്ടതിരിപ്പാട്, അജിത് കൊട്ടാരത്തിൽ, ആഴ്വഞ്ചേരി കൃഷ്ണൻ തമ്പ്രാക്കൾ, U തിലകൻ, ഡോക്ടർ K മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് രമേശ് നാരായണന്റെ നേതൃത്വത്തിൽ ബാസുരി ശ്രുതി പോലെ സംഗീത സന്ധ്യയും അരങ്ങേറും. വ്യാഴാഴ്ച ക്ഷേത്രം കലാസമിതിയിലെ വിദ്യാർത്ഥികളുടെ ശാസ്ത്രീയ നൃത്ത അരങ്ങേറ്റം രംഗപ്രവേശം അരങ്ങേറും. വെള്ളിയാഴ്ച കൊടകൽ PSV നാട്യസംഘം അവതരിപ്പിക്കുന്ന അംബരീഷ ചരിതം കഥകളി നടക്കും. ശനിയാഴ്ച വൈകിട്ട് മൂഴിക്കുളം ഹരികൃഷ്ണൻ നയിക്കുന്ന സംഗീത കച്ചേരി അരങ്ങേറും. ഞായറാഴ്ച നവാവരണ കൃതികളുടെ ആലാപനവും ശ്രീചക്ര പൂജയും നടക്കും. തുടർന്ന് സന്തോഷ് കല്ലേങ്ങൽ, മാസ്റ്റർ ദേവനാരായണൻ എന്നിവരുടെ സംഗീതാർച്ചന അരങ്ങേറും. ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്കായി പ്രസാദകൂട്ടും ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് 6:30 ആദിത്യൻ A മാരാർ, ആഞ്ജനേയ് A മാരാർ എന്നിവരുടെ സോപാന സംഗീതം നടക്കും. തിങ്കളാഴ്ച വൈകിട്ട് 5:30 പുസ്തക പൂജയും ആയുധ പൂജയും ആരംഭിക്കും. വൈകിട്ട് 6:30 ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 4 ഫെയിം തുളസിക്കതിർ ജയകൃഷ്ണൻ നയിക്കുന്ന സംഗീത നിശ അരങ്ങേറും. 7ാം ദിവസമായ ചൊവ്വാഴ്ച തദ്ദേശീയ കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളും നൃത്തസന്ധ്യയും നടക്കും. മഹാനവമി ദിവസമായ ബുധനാഴ്ച തദ്ദേശീയ കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളും നൃത്താർച്ചനയും അരങ്ങേറും. വിജയദശമി ദിനമായ വ്യാഴാഴ്ച പുസ്തകം പൂജയെടുപ്പും ചെറുകഥാകൃത്ത് P സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ വിദ്യാരംഭവും നടക്കും. വൈകിട്ട് 6:30 കുട്ടിച്ചാത്തൻ നാടകത്തോടെ നവരാത്രി സംഗീതോത്സവത്തിന് സമാപനമാകും. മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ്, പരപ്പൂർ റോഡ്, കോട്ടക്കൽ. ഫോൺ 9946999976. ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.